എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശമുണ്ടാവും. ഇപ്പോൾ നമ്മൾ കേട്ടത് ചെയർമാന്റെ വാക്കുകളാണ്. അതേസമയം വ്യാപാരികൾക്കും ചില സങ്കടങ്ങളും അവരുടെ ആവശ്യങ്ങളും പറയാനുണ്ട്. ഇവിടെ കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നത് കൊണ്ട് ഇവരുടെ വരുമാനം നിലയ്ക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവരുടെ സ്റ്റോക്കുകൾ, അതായത് പച്ചക്കറികളായിക്കോട്ടെ, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം നശിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിൽ നിന്നും ഇവർക്ക് എങ്ങനെ കയറാനാകും എന്നുള്ളതും അല്പം ആശങ്കയൊക്കെ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കച്ചവട സ്ഥാപനങ്ങളിലെ മുതലാളിമാരുടെ അല്ലെങ്കിൽ കച്ചവടക്കാരുടെ അവസ്ഥയാണ്. ഇവിടെ തന്നെ നിരവധി ആളുകൾ, അതായത് വടകരയിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം 8000 ആളുകളാണ് വടകരയിൽ കച്ചവട സ്ഥാപനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത്. ഇവരെല്ലാം തന്നെ ഓരോ ദിനവും കഴിച്ചുകൂട്ടുന്നത് അന്നന്നത്തെ വരുമാനം കൊണ്ടാണ്. ഇത്തരം ആളുകൾ ഏകദേശം ഇന്നത്തോടുകൂടി 25 ദിവസമായിരിക്കുകയാണ് വടകരയിലെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടന്നിട്ട്. ഇതെല്ലാം തന്നെ ഇത്തരം തൊഴിലാളികൾക്കും മറ്റും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവന്റെ വിലയുള്ള ജാഗ്രതയാണ് ഇപ്പോൾ കേരളത്തിൽ എമ്പാടും ഉള്ളത്. തീർച്ചയായും ഇതിനുവേണ്ടിയുള്ള, അതായത് സാനിറ്റൈസർ ഉപയോഗിക്കുക, സാമൂഹിക അകലം പാലിക്കുക, ഒപ്പം തന്നെ മാസ്ക് ധരിക്കുക, ഇത്തരം സുരക്ഷാ മുൻകരുതലുകളോടെ വടകരയിലെ ചില കച്ചവട സ്ഥാപനങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ ഈ ഒരു വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനായി അവർ MPA യും MLA യും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ കാണുകയും കളക്ടറോട് ഇതിനായുള്ള ആവശ്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ കച്ചവട സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. കച്ചവടക്കാർ എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാസ്ക് രജിസ്റ്റർ വെക്കുക, അതിൽ ഒപ്പിടുന്ന സംവിധാനം ഉണ്ടാക്കുക, സാനിറ്റൈസർ, മാസ്ക് ഉപയോഗിക്കുക, അകലം പാലിക്കുക എന്നുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തീർച്ചയായും ഉണ്ടാക്കണം. കാരണം പഴയ മാതിരിയല്ല, പോലീസിനാണ് പരിപൂർണമായിട്ടുള്ള അധികാരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ കച്ചവടക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഞങ്ങൾ ഇതുവരെ പാലിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഏതെങ്കിലും ഷോപ്പുകളിൽ നിന്ന് എടുത്ത് മാസ്ക് പിടിച്ചിരിക്കണം. ഞങ്ങളുടെ ഇപ്പോൾ 25 സ്ഥലം കൂടി കിടക്കുന്നത്. നമ്മൾ എല്ലാ പിന്നെ ഷോപ്പുകൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സാനിറ്റൈസർ, മാസ്കുകൾ ഇതൊക്കെ ഇതാക്കിയിട്ട് അത് കർശനമാക്കാനുള്ള ലഘുലേഖകൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കച്ചവടക്കാർ പാലിക്കുന്നതിന് വിശ്വാസം. പ്രത്യേകിച്ച് ഇൻ്റർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ലോറികളാണ് ഇവിടെ പ്രശ്നം എന്നുള്ളത് നടക്കുന്നത്. അവർക്ക് ഇവിടെ ബാത്റൂം പ്രാഥമിക ഹരത്തിലുള്ള ബാത്റൂമുകൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ വന്ന ലോറികൾ അപ്പോൾ തന്നെ വേഗം ഇറക്കിയിട്ട് വിടാൻ തൊഴിലാളികളുമായിട്ടിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചന്തപ്പറമ്പിലുള്ള ബാത്റൂം അവരുപയോഗിക്കും. അവിടെയുള്ള കച്ചവടക്കുള്ള ബാത്റൂം നിൽക്കാനും ബസ് സ്റ്റാൻഡ് ഉള്ളിലാക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ക്രമീകരണമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തീർച്ചയായും കളക്ടറുടെ ഭാഗത്തുനിന്ന് ഇന്നോ നാളെയോ അത് സംബന്ധമായിട്ടുള്ള ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഉത്തരവുണ്ടാവുമെന്ന് MPക്കും MLAക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് വടകര ടൗണിൽ മാത്രം 8000 ഉണ്ടാവും തൊഴിലാളികൾ. കാരണം വടകര ടൗണിൽ മാത്രമായിട്ടുള്ള കച്ചവടക്കാർ 1600 ആൾക്കാരുണ്ട് വിവിധ മേഖലകളിലായിട്ട്. ഞാൻ കൊപ്ര മേഖലയൊന്നും കൂട്ടുന്നില്ലേ, പുതിയ സ്റ്റാൻഡ് പഴയ സ്റ്റാൻഡായിട്ട്. അതിൽ ആ ഒരു തോതി വെച്ച് നിങ്ങൾ നോക്കുക, തൊഴിലാളികളെണ്ണം നോക്കുക, നിങ്ങൾ 8000 വരുന്ന തൊഴിലാളികളുണ്ട്. അതിനേക്കാളുപരി അതേപോലെയുള്ള ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. 400 ചില്ലാണോ കടത്തുകാരുണ്ട് ഇവിടെ. 12 മേഖലയിലായിട്ട് 400 ആളുകൾ കടത്ത് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയാട്ട് വലിയൊരു ജനവിഭാഗം ആളുകൾ ഇതിൽ എന്താ ചെയ്യുന്നുണ്ട്, ഇൻവോൾവ്ഡ് ആണ്. പക്ഷെ കച്ചവടക്കാരൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ജോലി ഇല്ലാണ്ടത് എനിക്ക് കൂലി കിട്ടില്ല, ശമ്പളം കിട്ടില്ല എന്നുള്ളൂ. കച്ചവടക്കാരൻ്റെ വിഷയം എന്താ പറയുക, ഓൻ്റെ മുതൽ നശിച്ചുകൊണ്ടിരിക്കുക അതിനുള്ളിൽ നിന്ന്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഓൻ രണ്ട് നഷ്ടമാണ്, ഒന്ന് ജോലി ചെയ്താൽ കിട്ടാത്തതും മറ്റൊന്ന് ഓൻ്റെ ആസ്തികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ഒരു വലിയ പ്രയാസത്തിലാണ്. 25 ദിവസം കഴിഞ്ഞ് വടകര ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. അത് തുറപ്പിക്കാൻ സംബന്ധമായിട്ടുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ MPയെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം പോയി വടകര MLAയെ കണ്ടിട്ടുണ്ട്. അവർ ഞങ്ങളുടെ മുമ്പും തന്നെ അവർ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നോ നാളെയോ ആയിട്ട് പിന്നെ വടകരയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അതേ സമയത്ത് തന്നെ വടകര മുനിസിപ്പാലിറ്റി ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് വടകര മാർക്കറ്റ് റോഡ് അടച്ചിട്ടത് കലക്ടറല്ല, കാരണം അവിടെ ഒരു തൊഴിലാളികൾക്ക് കോവിഡ് വീടുമായിട്ട് ബന്ധ കേസ് വന്നതുകൊണ്ട് വടകര മുനിസിപ്പാലിറ്റിയാണ് അത് അടച്ചിട്ടത്. അത് തുറക്കാനുള്ള സംവിധാനം ആയിക്കൊണ്ട്, കാരണം അത് ഹോം ഡെലിവറിക്ക് മാത്രമായിരിക്കും, കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വരരുത്. ഹോം ഡെലിവറിക്കുള്ള സംവിധാനം ഇന്നു മുതൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കച്ചവടക്കാർ അറിയിച്ചു വരുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ MPയും MLAയും മറ്റ് വ്യാപാര രീതിയിലുള്ള കലക്ടറുമായി ബന്ധപ്പെട്ട സ്ഥിതിക്ക് ഇന്നോ നാളെയോ തുറക്കാനുള്ള സംവിധാനം കലക്ടർ ഭാഗത്തുണ്ടാണെന്നും കലക്ടർ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റുന്ന അറിയിക്കുകയാണ്. ഞങ്ങൾ രണ്ട് പിന്നെ MLAയും MPയും
ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടത്. അവർക്ക് കൊടുത്ത ഉറപ്പും ഇങ്ങനെ തന്നെയാണ്.